June 21 അന്താരാഷ്ട്ര യോഗാദിനമായി ആചരിക്കുന്നു. 2015 മുതൽ June 21 അന്താരാഷ്ട്ര യോഗാദിനമായി ആചരിച്ചു തുടങ്ങിയത്. 2016 September 27 പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു തുടങ്ങിയപ്പോൾ മുതലാണ് June 21 അന്താരാഷ്ട്ര യോഗാദിനമായി തിരഞ്ഞെടുത്തത്. ഉത്തരാർദ്ധഗോളത്തിലെ ഏറ്റവും നീണ്ട ദിവസമാണ് June 21. ഭാരതത്തിന്റെ പൌരാണിക പാരമ്പര്യത്തിലെ വിലമതിക്കാനാവാത്ത സംഭാവനയാണ് യോഗ. ഈ പാരമ്പര്യം 5000 വർഷത്തിലേറെ പഴക്കമുള്ളതാണ്. അത് ശരീരത്തിന്റെയും മനസ്സിന്റെയും ഒരുമ, ചിന്തയും പ്രവൃത്തിയും നിയന്ത്രണവും നിറവേറ്റലും മനുഷ്യനും പ്രകൃതിക്കുമിടയിലുള്ള അസന്തുലിതാവസ്ഥ, ശാരീരിക മാനസിക ഘടകങ്ങളെ സമീപിച്ചുകൊണ്ട് ആരോഗ്യകരമായി ഇരിക്കുക എന്നീ ഘടകങ്ങളെ ഉൾക്കൊള്ളുന്നു. അത് കേവലം ഒരു വ്യായാമമല്ല, മറിച്ച് നമ്മളും ലോകവും പ്രകൃതിയും ഒന്നാണെന്നുള്ള തിരിച്ചറിവാണ് നമ്മുടെ മാറ്റപ്പെട്ട ജീവിതശൈലികളെ മനസ്സിലാക്കി ബോധമുണ്ടാക്കുന്നത്. കാലാവസ്ഥ വ്യതിയാനത്തെ പോലും കൈകാര്യം ചെയ്യാൻ നമ്മെ പ്രാപ്തരാക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയെ അഭിസംബോധന ചെയ്ത് പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വെച്ച അന്താരാഷ്ട്ര യോഗാ ദിനം എന്ന ആശയം UN പൊതുസഭ അംഗീകരിച്ചു. June 21 അന്താരാഷ്ട്ര യോഗാ ദിനമായി പ്രഖ്യാപിച്ചു. മനുഷ്യന്റെ ആരോഗ്യത്തിനും നന്മയ്ക്കും ഉതകുന്ന സമഗ്രമായ ദർശനമാണ് യോഗയെന്ന് UN പൊതുസഭ പ്രഖ്യാപിച്ചു. യോഗയുടെ പ്രാധാന്യത്തെ കൂടുതൽ മനസ്സിലാക്കുവാനും പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം കൂടുതൽ അറിയുവാനും ലോക യോഗാ ദിനം സഹായിക്കും.